എന്നിട്ട് കണ്ടു. ഈ ഒരു മാസം നമുക്ക് ഭഗവാനെ ചൊല്ലി സമർപ്പിക്കും. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ക്വസ്റ്റ്യൻസ് കണ്ടല്ലോ അല്ലെ? ഇന്ന് ലിങ്ക് ഇട്ടിട്ടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 5 അല്ലെ? അധ്യായം 5 എന്താണ്? 5ാമത്തെ അധ്യായത്തിന്റെ ഒരു കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. കർമ്മ സന്യാസ യോഗം എന്ന് പറയും നമുക്കിതിനെ. കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, അതാണ് 5ാമത്തെ അധ്യായം. ഇന്നലെ നമ്മൾ എന്താ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു? 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം അല്ലെ? അതിലെന്താ നമ്മൾ കണ്ടത്? ഹരേ കൃഷ്ണ. അർജുനന് മുമ്പ് ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? സൂര്യദേവനായ വിവസ്വാന് പറഞ്ഞു കൊടുത്തു. വിവസ്വാന് പറഞ്ഞു കൊടുത്തു എന്ന് മനസ്സിലായില്ലേ? ഭഗവാൻ അർജുനനല്ല ആദ്യമായിട്ട് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. അതിനു മുന്നേ അർജുനൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് അർജുനനെ തെരഞ്ഞെടുത്തത്, അർജുനന് പറഞ്ഞു കൊടുത്തത്. കാരണം അർജുനൻ ഭഗവാന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കണെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു അല്ലെ? ഭഗവാന് ജനന മരണങ്ങളില്ല, ഭഗവാന് പിറവിയില്ല എന്ന് പറഞ്ഞു. ഭഗവാൻ അതീന്ദ്രിയനാണ്. എപ്പോഴാണ് അധർമ്മം വരുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അധർമ്മികളെ ഇല്ലാതാക്കേണ്ടി വരുന്നത്, അപ്പൊ ഭഗവാൻ യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു നമ്മൾ കണ്ടു അല്ലെ? ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. പിന്നെ ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനുമായിട്ട് ഭഗവാൻ അവതരിക്കുന്നു കണ്ടു. പിന്നെ പരമ്പര നമ്മൾ അത് മനസ്സിലാക്കി. ഭഗവാൻ ആദ്യമായി ജ്ഞാനം കൊടുത്തത് ആർക്കാണ്? ബ്രഹ്മാവിനാണ്. ഭാഗവതത്തിൽ ഫസ്റ്റത്തെ ശ്ലോകത്തിലാണ് ബ്രഹ്മഹൃദയ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ ആദ്യം ജ്ഞാനം കൊടുക്കുന്നത്. ആ ജ്ഞാനം കൊടുത്തത് നമ്മള് ഭാഗവതത്തില് ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ആരുടെയോ അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കി. പിന്നെ വേറെ എന്താ കണ്ടത് നമ്മളതില് 4ാമത്തെ അധ്യായത്തില്? 4 വർണ്ണങ്ങൾ പറഞ്ഞു. 4 വർണ്ണങ്ങൾ: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഭജനം നടത്തിയിട്ടുണ്ടായിരുന്നത്? ബ്രാഹ്മണർ അല്ലെ? അതായത് ഗുണ കർമ്മ വിഭാഗ ഗുണത്തിന്റെയും അതനുസരിച്ച് ചെയ്യുന്നതിന്റെയും അടിസ്ഥാനത്തിൽ അത് നമ്മൾ ചിന്തിക്കണം. ഗുണകർമ്മ വിഭാഗ എന്ന് പറയുന്നത് അല്ലാതെ ഈ ഭഗവാൻ ഗുണ കർമ്മ വിഭാഗ ഗുണത്തിന്റെയും അതനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ വിഭജനം നടത്തിയെന്ന് കണ്ടു. പിന്നെ വേറെ എന്താ നമ്മൾ കണ്ടത് 4ാമത്തെ അധ്യായത്തില്?
പിന്നെ ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ട ആവശ്യകതയെ കണ്ടില്ല. ഒരു ഗുരുവിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലാക്കി നമ്മൾ. ആധ്യാത്മിക ജ്ഞാനം നമുക്ക് നേടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മളൊരു ഗുരുവിനെ സമീപിക്കണം. ആ ഗുരുവിൽ നിന്നായിരിക്കണം ഈ ഒരു ജ്ഞാനം നേടാൻ ശ്രമിക്കേണ്ടത്. നമുക്ക് എത്ര അറിവുണ്ടെന്ന് പറഞ്ഞാലും നമുക്കിത് വായിച്ച് മനസ്സിലാക്കാൻ, ഗ്രഹിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ അത് നമുക്ക് അറിയണമെങ്കിൽ ഒരു ഗുരുവിന്റെ സാന്നിധ്യം വേണം. ഗുരുവിലൂടെ മാത്രം അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ആ ഗുരു എങ്ങനെയായിരിക്കണം? ആത്മസാക്ഷാത്കാരം, ആ സത്യം കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കണം ഗുരു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പൊ അതുകൊണ്ട് ആ ഒരു ജ്ഞാനം നേടിയിട്ട് എന്ത് ചെയ്യാനാ പറഞ്ഞത്? അജ്ഞാനമാകുന്ന വാളുകൊണ്ട് മാറ്റി ആ ജ്ഞാനം നേടി യുദ്ധം ചെയ്യാനായിട്ടാണ് ഭഗവാൻ അർജുനനോട് എല്ലാ സംശയങ്ങളും മാറിയിട്ട് യുദ്ധം ചെയ്യാനാണ് ഇതിന്റെ ലാസ്റ്റ് അധ്യായത്തില് ഭഗവാൻ പറഞ്ഞത് അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞു നിർത്തിയത്? അങ്ങനെ 4ാമത്തെ അധ്യായം അങ്ങനെ അവസാനിച്ചത്. നമ്മൾ ഇന്ന് 5ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. 5ാമത്തെ അധ്യായമാണ് കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്നാണ് 5ാമത്തെ അധ്യായത്തിന്റെ പേര്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? പിന്നെയും അർജുനൻ എന്താ ചോദിക്കുന്നത്? ഒരിക്കൽ അങ്ങ് എന്നോട് പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കണമെന്ന്, പിന്നെ എന്നോട് പറഞ്ഞു ഭക്തി പുരസരം കർമ്മം ചെയ്യണമെന്ന്. അപ്പൊ ഇത് രണ്ടിലും വെച്ചിട്ട് ഏതാണ് ഏറ്റവും ശ്രേയസ്കരമായത്? അതെനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾ ഈ പിക്ചറിൽ നമ്മളൊരു വ്യക്തിയെ കാണുന്നുണ്ട് അല്ലെ? അത് നമുക്ക് കാണുമ്പോ എന്താ, ആരായിട്ടാ തോന്നുന്നത്? സന്യാസിയാണ് അല്ലെ? സന്യാസിയാണത്. പക്ഷെ ആ സന്യാസി എന്ന് പറഞ്ഞാൽ നമ്മൾ പരിത്യജിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ച് ആ ഒരു 4ാമത്തെ സ്റ്റേജ്, നമ്മൾ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, 4ാമത്തേതാണ് സന്യാസം. ആ സന്യാസത്തിലേക്ക് എത്തുമ്പോ എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങൾ മുഴുവൻ നിയന്ത്രിച്ച ഒരു വ്യക്തിയായിരിക്കും, എല്ലാത്തും പരിത്യജിച്ച ഒരു വ്യക്തിയായിരിക്കും. ഈ വ്യക്തിയെ കണ്ടാൽ നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? മൊബൈലിൽ സംസാരിച്ചിട്ട് പോവുള്ളൂ. കയ്യില് വേറെ ഭൗതികമായിട്ട് കൂടുതൽ മൊബൈല് മാത്രമാണ്, കയ്യില് വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോ? രൂപത്തില് മാത്രമാണ് ഇതാര് സന്യാസി ആയിട്ടുള്ളത്. മനസ്സിലാണ് അപ്പൊ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കാത്ത, അതായത് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കത് അറിയാം. രൂപത്തില് മാത്രം നമുക്ക് എന്ത് പറയും? ഈ വ്യക്തിയെ സന്യാസി എന്ന് പറയാം. ഇങ്ങനെയുള്ളവര് ഇത് ഇങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത് എന്നാണ്. ഭക്തി പുരസരം സേവനം ചെയ്യുക, അതാണ് നമ്മൾ. ഇത് എന്താണ്? ഇത് എന്താ പറയണ, നമ്മള് കാണിക്കുന്നവരാണ് അല്ലെ? ഭക്തി ഉണ്ടെന്ന് നമ്മള് കാണിക്കുന്നതാണ്. പക്ഷെ ഇത് എന്തല്ല ഒറിജിനൽ ആയിട്ട്? ഇതിനെ നമുക്ക് സന്യാസി എന്ന് പറയാൻ സാധിക്കില്ല ഈ വ്യക്തിയെ. കാരണം കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, അത് മാത്രല്ല സിഗരറ്റും ഉണ്ട്. രൂപത്തിൽ മാത്രമേ ഈ വ്യക്തി ആരാകുന്നുള്ളൂ? സന്യാസി ആകുന്നുള്ളൂ. ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത് എന്താണ്? കർമ്മം ഉപേക്ഷിക്കാൻ ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു, പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞു. ഈ രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് എനിക്ക് പറഞ്ഞു തരാനാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാൻ ഉവാച സന്യാസ കർമ്മയോഗരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായ കർമ്മവും, ഭക്തിയുത സേവനം ചെയ്യാന്ന് വെച്ചാല് ഭഗവാന് സേവനം ചെയ്യാം, അത് രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എന്നാലും എന്താണ് ഇത്തിരി കൂടി നല്ലത്? ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഏതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു? ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയുത സേവന കർമ്മമാണ് ഏറ്റവും ഉത്തമം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ കർമ്മം പരിത്യജിക്കുന്നതും അതുപോലെ തന്നെ ഭക്തിയുതമായിട്ടുള്ള സേവനം കർമ്മം ചെയ്യുന്നതും രണ്ടും മുക്തിക്ക് നല്ലതാണ്. പക്ഷെ എങ്കിലും ഏതാണ്
നല്ലത് ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയുതമായ സേവന കർമ്മം. ഭക്തിയുടെ സേവനം എന്ന് വെച്ചാല് ഭഗവത് സേവനം. ഭഗവത് സേവന കർമ്മമാണ് കർമ്മം പരിത്യജിക്കുന്നതിനേക്കാൾ ഉത്തമമെന്ന് ഭഗവാൻ പറയണം. ഭഗവാന് സേവനം ചെയ്യാം. നമുക്ക് എങ്ങനെയൊക്കെ ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ഭഗവാന് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ നാമം ജപിക്കാം, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാം, ഭഗവാന് മാല കെട്ടിയിട്ട് കൊടുക്കാം, ഭഗവത്ഗീത ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കാം. ഇതൊക്കെ എന്താണ്? സേവനാണ്, ഭഗവത് സേവനാണ്. അപ്പൊ ഭഗവത് സേവനം നമുക്ക് ഏത് രീതിയിലും ചെയ്യാം. ആ ഭഗവത് സേവനമാണ് കർമ്മ പരിത്യാഗത്തെക്കാൾ ഏറ്റവും ഉത്തമം എന്നിവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഇനി ഇവിടെ ഒരു കഥയാണ് പറയുന്നത്. ലാസ്റ്റ് പറഞ്ഞാൽ മതില്ലേ നമുക്ക്? ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ലാസ്റ്റ് പറയുമെന്ന് ഓർപ്പിച്ചാൽ മതി കേട്ടോ. ജ്ഞേയസ നിത്യ സന്യാസി യോ ന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം തത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പോ ഒരു നിത്യസന്യാസി എന്ന് പറയുന്നത് എങ്ങനെയാണ് പറയുന്നത്? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല. ആ വ്യക്തിക്ക് കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ആ വ്യക്തി വെറുക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? നിത്യ സന്യാസി എന്ന് പറയുന്നത്. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. അതാണ് നിത്യ സന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. ആ വ്യക്തിക്ക് ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിയാൻ സാധിക്കും. ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ടാവും. ഒന്നില്ലെങ്കിൽ ഗുണം ഉണ്ടാവും, അല്ലെങ്കിൽ ദോഷം ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്കത് നല്ലതിനായിരിക്കാം, അല്ലെങ്കിൽ നമുക്കത് ചീത്തയ്ക്കായിരിക്കാം. അതിൽ നിന്ന് ലാഭം ഉണ്ടാകാം, നഷ്ടം ഉണ്ടാവും. അങ്ങനെ രണ്ടെണ്ണം വരില്ലേ? അതാണ് നമ്മൾ ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ്, അതായത് അതിനെ ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല, അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ എന്ത് സാധിക്കും? ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് ഈ നിത്യസന്യാസിക്ക് സാധിക്കും. മാത്രമല്ല ആ വ്യക്തിക്ക് ബന്ധനത്തിൽ നിന്നൊഴിഞ്ഞ് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയാനും കഴിയും. കാരണം കർമ്മത്തിന്റെ ഫലങ്ങള് ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല, ആ രണ്ടും ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെയുള്ള ഒരു വ്യക്തികൾക്ക് എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയാനും സാധിക്കും, ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമയോഗതഃ യോഗയുക്തോ മുനീർ ബ്രഹ്മ നചീരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്ന് വിചാരിക്കും നമ്മള്. അപ്പൊ എല്ലാം നമ്മൾ ത്യജിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും എന്തുണ്ടാവില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. നമ്മള് എല്ലാ കർമ്മങ്ങളും മാറ്റിവെച്ച് നമ്മൾ ഇരുന്നാലും ത്യജിച്ചു കഴിഞ്ഞാലും ഭഗവത് സേവനം ചെയ്യാതെ നമുക്ക് ഒരിക്കലും സന്തുഷ്ടി ഉണ്ടാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ, ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട്, ഒരു അചിരേണ നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം, ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കില്ല? പരമപദം പ്രാപിക്കാൻ സാധിക്കില്ല. നമ്മളിപ്പോ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു നമ്മൾ പരിത്യാഗിയായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് സന്തുഷ്ടി കിട്ടുന്നുള്ളൂ. അല്ലാതെ നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട്, ഭഗവത് സേവനം ചെയ്യാതെ ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യണം. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാവിവാംപസ. ഇനി ഈ ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഇവിടെ അടുത്തിൽ എന്താ പറയുന്നത്?
എങ്ങനെയാണോ നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ആസക്തി ഒന്നും ഇല്ലാതെ ഫലങ്ങൾ മുഴുവനും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കർത്തവ്യങ്ങൾ നമ്മളെ ഫുള്ള് ഭഗവാന് സമർപ്പിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് പറയുന്നത്, ഒരു താമരയില വെള്ളത്തിൽ കിടന്നാൽ എങ്ങനെയായിരിക്കും? താമരയില വെള്ളത്തിൽ കിടന്നാലും നനയില്ല, അതല്ലേ? ആ ഇല എടുത്തു കഴിഞ്ഞാല് എന്താണ്, ഉണങ്ങിയ ഇല പോലെ തന്നെ, നനവില്ലാത്ത ഇല പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ ആ വ്യക്തിയെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല, ആ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങള് ബാധിക്കുകയില്ല. എന്ത് ചെയ്യുന്ന വ്യക്തിക്ക്? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക്. ആസക്തി കൂടാതെ ഫലങ്ങള് പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എന്താണ്, താമരയില വെള്ളത്തിൽ കിടന്നാലും നനയാത്തത് പോലെ പാപമാലിന്യങ്ങൾ ഒരിക്കലും ബാധിക്കുകയില്ല. ആ വ്യക്തി ഒരിക്കലും പാപമാലിന്യങ്ങള് ബാധിക്കുകയില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. യുക്ത കർമ്മഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ ഒരു സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ, ആരാണ് സ്ഥിരചിത്തൻ? സ്ഥിരചിത്തൻ ഒന്നാമത്തെ അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച ഒരു വ്യക്തി അല്ലെ, ആ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച ആ വ്യക്തി, ആ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളും ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞ ആ വ്യക്തിക്ക് എന്ത് കിട്ടും? സമ്പൂർണ്ണ സമാധാനം കിട്ടും. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? ടെൻഷൻ ഉണ്ടാകുന്നത്. നമ്മളൊരു പ്രവൃത്തി ചെയ്തിട്ട് അത് എന്താകുവോ എന്ന് നമ്മൾ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് വരും? നമ്മളെ സമാധാനം പോകും. പക്ഷെ നമ്മൾ ആ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല, നമ്മൾ അത് മുഴുവൻ ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ്, നമ്മൾ അതിന് ചിന്തിക്കുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് അവിടെ എന്തിന്റെ ആവശ്യം വരുന്നില്ല? ഈ ടെൻഷൻ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല, അല്ലെ? ഇപ്പൊ ഒരു വ്യക്തി കർമ്മഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. പക്ഷെ ഈശ്വരിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവനോ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയും. അപ്പൊ ഒരു ഈശ്വരിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എങ്ങനെയായിരിക്കും? ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവനും സ്വന്തം സന്തോഷത്തിനും സ്വന്തം സംതൃപ്തിക്കും വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? ആ കർമ്മത്തിന്റെ ഫലം എന്താകും എന്നുള്ളൊരു ചിന്തയിലായിരിക്കും ആ വ്യക്തി ഇരിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയും ഈ ശാരീരിക ബോധത്തിൽ അല്ലെങ്കിൽ കൃഷ്ണാവബോധം ഇല്ലാത്തൊരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ്? ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. കാരണം ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ആ വ്യക്തി. നേരെ മറിച്ച് ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിലോ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയാണ് നിർവഹിക്കുന്നത്. സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്? ആ കർമ്മത്തിന്റെ ഫലങ്ങള് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അതിൽ ആസക്തനായിരിക്കും. ആ കർമ്മഫലങ്ങളില് ഇപ്പൊ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. കാരണം നമുക്ക് ചിന്തയായിരിക്കും, എന്തായിരിക്കും അതിന്റെ ഫലം എന്ന് ആലോചിച്ച് നമുക്ക് ചിന്തയായിരിക്കും. ഇതാണ് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യും. ശാരീരിക ബോധത്തിലുള്ള വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ചെയ്യും. ആദ്യത്തത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത്. ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. മനസ്സിലായോ? മനസ്സിലായി. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. നമ്മൾ ഇന്നലെ 3-ാമത്തെ അധ്യായത്തിലാണ് നമ്മൾ പഠിച്ചത്, അല്ലെ? ഒരു ശ്ലോകം വേറെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാം ചെയ്യിക്കുന്നത് എന്ന്. ആത്മാവ് വിചാരിക്കും ആത്മാവാണ് ഇതൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ ആരാണ് ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യണമെന്ന് 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ ഇവിടെ പറയുന്നത് എന്താണ്? ശരീരസ്ഥനായ ആത്മാവ്
ശരീരത്തിന്റെ ഉടമസ്ഥനാണ് ആത്മാവ്. ആത്മാവ് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഈ ശ്ലോകം ഇത് തന്നെയാണ് നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ പഠിച്ചത്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹംഭാവം കൊണ്ട് ജീവാത്മാവ് വിചാരിക്കാണ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്. പക്ഷെ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അതിന് കാരണം. അപ്പൊ ഇവിടെയും പറയുന്നത് അത് തന്നെയാണ്. ജീവാത്മാവ് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നുമില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇതെല്ലാം ആരാണ് കാരണം? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം എന്ന് ഇതില് പറഞ്ഞു തരാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. ഇതൊക്കെ കാരണം എന്താണ് ഇതൊക്കെ സംഭവിക്കുന്നപ്പോ? ത്രിഗുണങ്ങള് ആണ്. ത്രിഗുണങ്ങള് ഏതൊക്കെയാണ്? ത്രിഗുണങ്ങൾ നമുക്ക് അറിയാം. ഇപ്പൊ ഏതാണ്? സത്വഗുണം, രജോഗുണം, തമോഗുണം. തമോ ഗുണം. ഈ 3 ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ഏതാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത്? അതനുസരിച്ചായിരിക്കും നമ്മുടെ കർമ്മങ്ങള്, പ്രവർത്തികൾ വരുന്നത്. തത്ബുദ്ധയാസ്തദാത്മാന തന്നിഷ്ഠ തത്പരായണ ഗച്ഛന്ത്യ പുനരാവർത്തിം ജ്ഞാന നിർധൂത കൽമഷ. ഇവിടെ എന്താ പറഞ്ഞ? തത്ബുദ്ധയ തദാത്മാന. പിന്നെന്താ? തത്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ. അതായത് ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. 4 കാര്യങ്ങളാ പറയുന്നത്. തത്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ. തത്ബുദ്ധയ ബുദ്ധി, പിന്നെ അതുപോലെ തന്നെ തദാത്മാന മനസ്സ്, തന്നിഷ്ഠ പിന്നെന്താണ്? വിശ്വാസം ഉണ്ടാവുക, തത്പരായണ ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിക്കാം. ഈ 4 കാര്യങ്ങള് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാല് പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. നമ്മുടെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. 4 കാര്യങ്ങൾ നമ്മൾ ആരിൽ ഉറപ്പിക്കണം? ഭഗവാനില്, പരമ്പൊരുളായിട്ടുള്ള പരമേശ്വരനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ നമുക്ക് സാധിക്കും. ഏതൊക്കെയാണ്? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഭഗവാനിലേക്ക് ബുദ്ധി കണക്ട് ചെയ്യുക, മനസ്സ് കണക്ട് ചെയ്യുക, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങൾ ഭഗവാനിൽ ഉറപ്പിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണ ജ്ഞാനം നേടാനായിട്ട്, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം തത്വത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് സംശയങ്ങളെല്ലാം മാറി നമുക്ക് മുക്തി മാർഗത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ 4 കാര്യങ്ങൾ: ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. നമുക്ക് ഭഗവാൻ അല്ലാതെ വേറൊരു ആശ്രയവും ഇല്ല എന്ന് നമ്മൾ ഉറപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ വിശ്വാസം, ഭഗവാനിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. നമ്മളെ ബുദ്ധിയും മനസ്സും ഭഗവാനിൽ ഉറപ്പിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ്? നമുക്ക് വേറെ നമ്മൾ ഒന്നിന്റെ പിന്നാലെ നമ്മൾ പോകില്ല. നമ്മൾ എവിടേക്ക് മാത്രം തിരിയുള്ളൂ? ഭഗവാനിലേക്ക് മാത്രം ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് നിൽക്കും. അപ്പൊ അതില് 3 തരത്തിൽ നമ്മൾ പറഞ്ഞു. സാക്ഷാത്കാരത്തിന്റെ എന്താ പറഞ്ഞത്? ഇവിടെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ നിൽക്കുന്നു പറഞ്ഞപ്പോ ആ ഭഗവാനിൽ നമുക്ക് ഉറപ്പിച്ചു നിർത്താനായിട്ട് നമ്മളുടെ ഓരോരുത്തരുടെയും എങ്ങനെയാണ്? നമ്മളുടെ ക്വാളിറ്റി അനുസരിച്ച്, നമ്മളുടെ ക്വാളിറ്റി കഴിവ് അനുസരിച്ച് അല്ലെങ്കിൽ യോഗ്യത അനുസരിച്ചാണ് നമുക്ക് സാധിക്കുന്നത്. ചിലവര് എന്താണ് സാധിക്കുന്നത്? ചിലവര് ഭഗവാന്റെ ബ്രഹ്മത്തിലേക്കാണ് പോകുന്നത്, ചിലവര് പരമാത്മാവിലേക്കായിരിക്കും, ചിലവരെങ്ങനെയാണ്? ഭഗവത് സാക്ഷാത്കാരം സാധിക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാണോ വിശ്വസിക്കുന്നത്, നമ്മൾ ആ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ ഭഗവാനെ ബ്രഹ്മരൂപത്തില് നമുക്ക് മനസ്സിലാക്കുന്നത് അത്രയാണെങ്കിൽ നമുക്ക് എവിടേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ? ബ്രഹ്മം വരെ നമുക്ക് എത്തുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് പരമാത്മാവിലേക്ക് അല്ലെങ്കിൽ എന്താണ്? ഭഗവത് സാക്ഷാത്കാരം സാധിക്കും. അപ്പൊ ഈ പറഞ്ഞത് 3 തരത്തിൽ നമുക്ക് സാധിക്കാം. ഒന്ന് ബ്രഹ്മത്തിലൂടെ, അല്ലെങ്കിൽ പരമാത്മാവിലൂടെ, അല്ലെങ്കിൽ ഭഗവാനിലൂടെ. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണെന്ന് നമ്മൾ കണ്ടു? ഭഗവാനിൽ കൂടെ സാക്ഷാത്കാരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേക വിഹസ്തിനി ശുനി ചൈവ സ്വപാകേച്ച പണ്ഡിത സമദർശിന. അറിവും വിനയുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത് സമദൃഷ്ടിയോടെയാണ്. യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഇപ്പോ ഇവിടെ ആരെ കുറിച്ചാ പറഞ്ഞത്? വിദ്യാവിനയ സമ്പന്നെ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേച്ച പണ്ഡിത സമദർശിന. അപ്പൊ അറിവും
വിനയമുള്ള പണ്ഡിതന്മാര്, അതായത് പണ്ഡിതന്മാര്, ജ്ഞാനമുള്ള പണ്ഡിതൻ. ജ്ഞാനം എന്ന് പറയുന്നത് ആരെ കുറിച്ചുള്ള ജ്ഞാനമാണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവർക്ക് ബ്രാഹ്മണനെ കണ്ടാലും, പശുവിനെ കണ്ടാലും, ആനയെ കണ്ടാലും, നായയെ കണ്ടാലും, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ കണ്ടാലും എങ്ങനെ കാണാൻ സാധിക്കും? സമദൃഷ്ടിയോടെ കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് അവർക്കത് സാധിക്കുന്നത്? അവര് യഥാർത്ഥ ജ്ഞാനം നേടിയവരാണ്. ആ യഥാർത്ഥ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അവർക്ക് എന്തറിയാൻ സാധിക്കും? എല്ലാവരിലുള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്ന് ആർക്ക് സാധിക്കും മനസ്സിലാക്കാനായിട്ട്? ഈ യഥാർത്ഥ ജ്ഞാനം നേടിയവർക്ക് സാധിക്കും. ഇപ്പോ ഒരു ബ്രാഹ്മണനായാലും ഒരു പശു ആയാലും അല്ലെങ്കിൽ ആനയായാലും ഇവരെല്ലാവരും നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അംശമാണ്. ഇപ്പൊ 84 ലക്ഷം ജീവഗണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൽ ഏതിൽ വേണമെങ്കിലും നമ്മൾ ജന്മം എടുക്കാം. ഈ ഒരു ജന്മം നമുക്ക് മനുഷ്യനായിട്ട് കിട്ടി. അടുത്ത ജന്മം ചിലപ്പോൾ നമ്മൾ പശുവായിരിക്കാം, ആനയായിരിക്കാം, നായയായിരിക്കാം, അല്ലെ? അത് ആർക്കറിയാൻ സാധിക്കും? ഈ യഥാർത്ഥ പണ്ഡിതൻ അറിയാനായിട്ട് സാധിക്കും. ജ്ഞാനം നേടിയ ആ യഥാർത്ഥ പണ്ഡിതൻ അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ പണ്ഡിതൻ ഇവരെല്ലാവരെയും എങ്ങനെയാണ് കാണുന്നത്? സമദൃഷ്ടിയോടെയാണ് കാണുന്നത്. യഥാർത്ഥ ജ്ഞാനം നേടിയവർക്ക് അറിയാൻ സാധിക്കും, ഈ ഒരു ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുത്തു, അത് ഒരു നായയായിട്ട് ജന്മം എടുത്തു, അല്ലെങ്കിൽ ഒരു ആനയായിട്ട് ജന്മം എടുത്തതാണ്. അടുത്ത ജന്മം ആ ആന മനുഷ്യനായിട്ട് വരാം, ഈ മനുഷ്യൻ നായയായിട്ട് മാറാം എന്ന് ആർക്കറിയാം? ഈ യഥാർത്ഥ പണ്ഡിതൻ അറിയാം. മാത്രമല്ല എല്ലാവരും ആരുടെ അംശമാണ്? ഭഗവാന്റെ അംശമാണ്. എല്ലാവരിലും ആരുണ്ട്? ഭഗവാൻ, പരമാത്മാ രൂപത്തില് ഭഗവാൻ ഉണ്ടെന്നുള്ളതും ആർക്കറിയാൻ സാധിക്കും? ഈ യഥാർത്ഥ ജ്ഞാനം നേടിയ പണ്ഡിതന് അറിയാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട്, സമദൃഷ്ടിയോടെ കാണാൻ ആ യഥാർത്ഥ ജ്ഞാനം നേടിയ പണ്ഡിതന് സാധിക്കും. പ്രഹൃഷേത്പ്രിയം പ്രാപ്യ നോതി ചേതാ പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. ഈ ഭൗതികത്തിന് അതീതനായിട്ടുള്ള വ്യക്തി, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി എന്ന് പറയാം നമുക്ക്. ഭൗതികത്തിന് അതീതനാവാന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ലോകത്തിനപ്പുറത്ത് പോയി. ഭൗതികത്തിന് അതീതനാവുന്ന ചിലരുടെ ആത്മീയത്തിലേക്ക് കടന്നു, അല്ലെ? അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. എന്താണ്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതനാണ്. അപ്പൊ എങ്ങനെയാണ്? ആനന്ദം വരുമ്പോ കുറെ ആനന്ദിക്കുന്നില്ല, സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, അതുപോലെ തന്നെ ദുഃഖം വന്നാല് കുറെ ദുഃഖിക്കുന്നില്ല. രണ്ടും ചെയ്യുന്നില്ല ആ വ്യക്തി. കാരണം ഭൗതികത്തിന് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് അറിയാം, അല്ലെ? ഈ സന്തോഷം എന്ന് പറഞ്ഞാലും ദുഃഖം എന്ന് പറഞ്ഞാലും ഇത് സ്ഥിരമായിട്ടുള്ളതല്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണത്? അതിങ്ങനെ വന്നും മാറിക്കൊണ്ടിരിക്കുക, അത് സ്ഥിരമായിട്ടുള്ളതല്ല എന്ന് നമ്മൾ കണ്ടു. അത് ആർക്കറിയാം? ഈ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കുക, ആ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് സന്തോഷം വരുമ്പോ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. എങ്ങനെ ചെയ്യണത്? സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട്, സംഭ്രാന്തി ഇല്ലാതെ ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ്? ഭൗതികത്തിന് അതീതനാണ്. അപ്പൊ ഭൗതികത്തിന് അതീതനായ വ്യക്തി അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ലക്ഷണങ്ങളാണിത്. ആ വ്യക്തിക്ക് സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കും, അസംഭ്രാന്തനായിരിക്കും, സംഭ്രാന്തി ഉണ്ടാകില്ല, ദൈവശാസ്ത്രജ്ഞാനിയായിരിക്കും. മാത്രമല്ല ആനന്ദം വരുമ്പോ കൂടുതൽ ആഹ്ലാദിക്കുന്നുമില്ല, ആനന്ദകരമല്ലാത്ത പ്രവർത്തനത്തിൽ, ആനന്ദകരമല്ലാത്ത കാര്യങ്ങളില് ദുഃഖിക്കുന്നുമില്ല. ഇത് രണ്ടും ആര് ചെയ്യുന്നില്ല? ഈ ഭൗതികത്തിന് അതീതനായ വ്യക്തി അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി ചെയ്യുന്നില്ല. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക ദുഃഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല.
ഇവിടെ എന്താ പറയണത്? ബുദ്ധിമാന്മാര് ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉണ്ടാകുന്ന ബന്ധം മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളില് പങ്കുകൊള്ളാറില്ല. ബുദ്ധിമാൻ എന്ന് പറയുന്നത് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ബുദ്ധിമാൻ ആരായിരിക്കും? ബുദ്ധിമാന്മാര്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഭഗവാനെ മനസ്സിലാക്കുന്നവര് അല്ലെ, അവരെയാണ് ബുദ്ധിമാൻ എന്ന് പറയാം. ആ ബുദ്ധിമാന്മാര് ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം, അതുകൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങള്, അതിലൊരിക്കലും ബുദ്ധിമാന്മാര് പങ്കുകൊള്ളില്ല. കാരണം അവർക്ക് എന്തറിയാം, ഇത് ശാശ്വതമായിട്ടുള്ളതല്ലാന്ന്. കാരണം സുഖവും ദുഃഖവും മാറിക്കൊണ്ടിരിക്കുന്നുള്ളത് ഈ ബുദ്ധിമാന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അവരൊരിക്കലും ഈ ഇത്തരത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളില് അവർ പങ്കുകൊള്ളാറില്ല. ഭൗതികമായ സുഖങ്ങൾക്ക് ആദിയും അവസാനം ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഇപ്പൊ സുഖം വന്നാലും ദുഃഖം വന്നാലും അവർക്കറിയാം ഇതിനൊരു ആദ്യമുണ്ട്, ഒരു അവസാനമുണ്ട്. അതുകൊണ്ട് ബുദ്ധിമാന്മാരും ഒരിക്കലും അതിൽ സന്തോഷം കൊള്ളുന്നില്ല. ഭൗതികമായ ഇന്ദ്രിയങ്ങൾ മൂലമുണ്ടാകുന്ന ദുഃഖത്തിലും അതുപോലെ തന്നെ സന്തോഷത്തിലും. ഇവിടെ നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് വരാവുന്ന വിപത്തുകൾ, നമുക്ക് വരാവുന്ന എന്താ പറയാ, അപകടങ്ങൾ എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മളെ ഇന്ദ്രിയ വിഷയത്തിൽ നമുക്ക് ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ദുഃഖത്തെ കുറിച്ചാണ് കാണുന്നത്, പിക്ചർ വെച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ 5 ഇന്ദ്രിയങ്ങൾ, ഫസ്റ്റത്തെ നമുക്ക് പിക്ചർ കണ്ടാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അത് ഇയാമ്പാറ്റയാണ്. ഇയാമ്പാറ്റ എന്ന് പറഞ്ഞാൽ അറിയാവോ? മഴപ്പാറ്റ, ഇയാമ്പാറ്റ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവോ? എന്താ പറയുന്നത്? മനസ്സിലാവും. ഇയാമ്പാറ്റ, അതായത് അവിടെ എന്താണ് കാണുന്നത്? വെളിച്ചം കാണുന്നുണ്ട് അല്ലെ, അതായത് അഗ്നി, തീ കാണുന്നുണ്ട്. ആ വെളിച്ചം നോക്കിയിട്ടാണ് ആര് വരുന്നത്? ഇയാമ്പാറ്റ വരുന്നത്. ആ ഇയാമ്പാറ്റ, അത് കണ്ണിന്റെ ആകർഷണമാണ് നമ്മൾ പറയുന്നത്. ആ കണ്ണിന്റെ ആകർഷണമാണ് നമ്മുടെ. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആ ഒരു അഗ്നി കണ്ടിട്ട് അഗ്നി കണ്ട് അതിന്റെ അടുത്തേക്ക് ആ കണ്ണിന്റെ ആകർഷണം കൊണ്ട് ആ ഇയാമ്പാറ്റ വരുമ്പോ അഗ്നിയിൽ വീണിട്ട് അത് എന്ത് സംഭവിക്കുകയാണ്? അതിന് അപകടം സംഭവിക്കുകയാണ്. അതിന്റെ ജീവൻ നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അത് കണ്ണിന്റെ ആകർഷണം കൊണ്ടുണ്ടാകുന്ന ദുഃഖമാണ് ആർക്ക് സംഭവിക്കുന്നത്? അവിടെ ഇയാമ്പാറ്റയ്ക്ക് സംഭവിക്കുന്നത്. ജീവഹാനി സംഭവിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ കണ്ണ് എന്ന ഇന്ദ്രിയം കൊണ്ട് ഉണ്ടാകാവുന്ന ദുഃഖം, അല്ലെങ്കിൽ നമ്മളെ ഒരു ഇന്ദ്രിയ ആകർഷണം കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, ഇതേപോലെ നമുക്ക് സംഭവിക്കുന്നത്. രണ്ടാമത്തത്, നമ്മളവിടെ മാനിനെ കാണുന്നുണ്ട്. മാനെന്ന് പറഞ്ഞാല്, മാനിന് ചെവിയുടെ ആകർഷണമാണ് പറയുന്നത്. ചെവി എന്ന ഇന്ദ്രിയം മൂലം ഉണ്ടാകുന്ന നമുക്ക് അപകടം അല്ലെങ്കിൽ ദുഃഖം എന്ന് പറയാം. അതായത് മാനിന് ഓടക്കുഴലിന്റെ നാദം ഭയങ്കര ഇഷ്ടമാണ്. ഓടക്കുഴലിന്റെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ വേട്ടക്കാര് മാനിനെ പിടിക്കാൻ എന്ത് ചെയ്യും? ഓടക്കുഴൽ വിളിക്കും. ഓടക്കുഴൽ വിളിക്കുമ്പോ ആ സൗണ്ട് കേൾക്കുമ്പോ ആ മാൻ അവിടെ നിന്നിട്ട് അത് ശ്രദ്ധിച്ച് കേൾക്കും. അപ്പൊ ആ സമയത്ത് മാനിനെ അമ്പ് ചെയ്ത് പിടിക്കാൻ ആർക്ക് സാധിക്കാണ്? വേട്ടക്കാർക്ക് സാധിക്കാണ്. അപ്പൊ ചെവി എന്ന ഇന്ദ്രിയത്തിന്റെ ഒരു ആസ്വാദനം കൊണ്ടാണ് ഇവിടെ ആർക്ക് ദുഃഖം വരുന്നത്, അപകടം വരുന്നത്? മാനിന് അപകടം വരുന്നത്. അപ്പൊ നമ്മുടെ കണ്ണ് എന്ന ഇന്ദ്രിയം കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങള്, അതുപോലെ തന്നെ ചെവി, ആ ഇന്ദ്രിയ ആസ്വാദനം നമ്മൾ അതിലേക്ക് തിരിയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങള്, ഇതാണ് ഇപ്പൊ മാനിന്റെ നമ്മൾ പറയുന്നത്. മൂന്നാമത്തത്, ഇവിടെ നമുക്ക് താഴെ താമരപ്പൂ കാണാം. താമരയിൽ എന്താ സംഭവിക്കുന്നത്? താമരയുടെ പ്രത്യേകത എന്താണത്? അത് സൂര്യൻ ഉദിക്കുമ്പോ താമര വിരിയും, സൂര്യൻ അസ്തമിക്കുമ്പോ അത് ചുരുങ്ങും അല്ലെ. അതില് നല്ല സ്മെല്ലായിരിക്കും അതിന്, താമര വിരിയുമ്പോ അല്ലെ, അതിന്റെ ഗന്ധം. ആ ഗന്ധം നുകരാൻ വേണ്ടിയിട്ട് വണ്ട് വരും. താമരപ്പൂവിൽ വന്നിട്ട് ആ താമരപ്പൂവിൽ വന്ന് വണ്ടിരിക്കും. ആ ഗന്ധത്തിന് വേണ്ടിയിട്ടാണ് അത് വരുന്നത്. അതിൽ വന്നിരിക്കുമ്പോ താമര വിരിഞ്ഞിട്ടുണ്ടാവും. വൈകിട്ട് സൂര്യൻ അസ്തമിക്കുമ്പോ താമര ചുരുങ്ങുകയും ചെയ്യും. അപ്പൊ ആ വണ്ട് എന്താണ്? അതിലിരുന്ന് ഒന്നുകിൽ ചത്തു പോകുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ താമര ചുരുങ്ങി ആ വണ്ട് പിന്നെ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല. അപ്പൊ ഗന്ധം നുകരാനായിട്ട്, അതായത് നമ്മുടെ മൂക്ക് എന്ന ഇന്ദ്രിയം കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന പ്രശ്നം. പിന്നെ താഴെ മത്സ്യം, നമ്മളെ നാവ് എന്ന ഇന്ദ്രിയം കൊണ്ട് ഒരു മത്സ്യത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വേറൊരു മത്സ്യത്തിനെ പിടിക്കാൻ വേണ്ടി അതിന്റെ എന്താ പറയാ, അതിന്റെ അറ്റത്ത് ചൂണ്ടേമേൽ ഇട്ടിട്ട് വേറൊരു മത്സ്യം പിടിക്കാനായിട്ട് നോക്കുക. അപ്പൊ എന്താണ്? വേറൊരു മത്സ്യം ആ മത്സ്യത്തിന് വന്ന് കഴിക്കുമ്പോൾ ആ മത്സ്യത്തിനെ പിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നാവ് എന്ന ഇന്ദ്രിയം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന അപകടമാണത്. പിന്നെ അതിൽ കാണാം ഒരു ആന കുഴിയിൽ കിടക്കുന്നത് കാണുന്നുണ്ട് നമ്മള്. ത്വക്ക് എന്ന ഇന്ദ്രിയം കൊണ്ട്, അതായത് എന്താ പറയാ, ആനനെ പിടിക്കുക എങ്ങനെയാ ചെയ്യണത്?
ആണാനനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പെണ്ണാനകളായിട്ട് കുറെ കുഴി കുഴിച്ച് വെക്കും. കുഴികൾ ഇങ്ങനെ കുഴിച്ച് വെക്കും ഒന്ന്. അപ്പൊ കുഴി കുഴിച്ച് വെച്ചിട്ട് ഈ പെണ്ണാനകൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പെണ്ണാനകളെ ആ തൊക്ക് എന്ന ഇന്ദ്രിയം കൊണ്ട്, ആ സ്പർശനത്തിന്റെ ഒരു സുഖം കൊണ്ട് എന്താ ചെയ്യണത്, ആ പെണ്ണാനയുടെ ബാക്കിൽ കൂടെ ഈ ആണാനകൾ പോകും. പക്ഷെ ഇവർക്കറിയാം, ട്രെയിനിങ് കൊടുത്തോണ്ട് ഇവിടെ കുഴിയാണ്, അതിലെ എല്ലാം കിടക്കേണ്ടെന്നുള്ള അവർക്കറിയാം. അവരത് ക്രോസ് ചെയ്യും. പക്ഷെ ഈ ആണാനകൾ എന്ത് ചെയ്യും, ആ കുഴിയിൽ വീഴും. അങ്ങനെ ഈ ആനനെ പിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെ നമുക്ക് നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന എന്താണ് പറയാ അപകടങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പൊ ഈ ഇന്ദ്രിയ സുഖത്തിന്റെ പിന്നാലെ നമുക്ക് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുന്നത്, ദുഃഖമായിരിക്കും നമുക്ക് ഉണ്ടാവണം എപ്പോഴും. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സുഖം, ഇന്ദ്രിയങ്ങളുടെ സന്തോഷം, ആ സുഖത്തിന്റെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് ദുഃഖമാണ് ഉണ്ടാകുന്നത്. പക്ഷെ ഇത് ആർക്കറിയാൻ സാധിക്കും, ബുദ്ധിമാന്മാർക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് അവർക്ക് എന്തില്ല, ഈ രണ്ടുമില്ല. അവര് ഈ തരത്തിലുള്ള ചിന്തിക്കുന്നില്ല. അവർക്ക് ഈ സുഖവും ദുഃഖവും ഇത് താൽക്കാലികമാണെന്ന് ആർക്കറിയാം, ബുദ്ധിമാന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. അവരൊരിക്കലും അതുകൊണ്ട് അത്തരത്തിലുള്ള ദുഃഖങ്ങളിലോ സന്തോഷത്തിലോ പങ്കുകൊള്ളുന്നില്ല. ലഭന്തേ ബ്രഹ്മ നിർവാണം ഋഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതായതാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യങ്ങളിൽ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഇവിടെ എന്താ പറയുന്നത്, സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. ഒന്നാമത്തെ പറഞ്ഞല്ലേ, സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർ. നമ്മുടെ സംശയങ്ങൾ, ആ സംശയങ്ങളിൽ നിന്ന് നമുക്ക് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ. അപ്പൊ നമുക്ക് സംശയം വരുമ്പോ എന്താണ്, രണ്ട് കാര്യം വരും. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് നമ്മൾ രണ്ട് തരത്തിൽ ചിന്തിക്കും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഇതിനതീതനാവാം നമ്മള്. അപ്പൊ നമ്മുടെ ആ സംശയങ്ങൾ അവിടെ തീർന്നു. പിന്നെ രണ്ടാമത്തെ എന്താ പറയണത്, നമ്മുടെ സംശയങ്ങൾ തീർന്നു. അതാണ് ആ ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരെന്ന് പറയുന്നത്. പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക എന്ന് വെച്ചാൽ എന്താണ്, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല. എന്ത് മാത്രം ചിന്തിക്കുന്നുള്ളത്, നമ്മള് വേറെ ഭൗതികമായ യാതൊന്നിലും നമുക്ക് ആകൃഷ്ടനാകുന്നില്ല. വേറെ ഒന്നിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മള് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അതാണ് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിച്ചു കൊണ്ടിരിക്കുക. പിന്നെ എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളില് തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. നമുക്കറിയാം, എല്ലാതും ഭഗവാന്റെ അംശമാണ്, എല്ലാ ജീവജാലങ്ങളും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ എല്ലാത്തിന്റെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അതായത് ഇപ്പൊ നമുക്ക് ഈ ഒരു ജ്ഞാനം നേടാൻ സാധിച്ചു, ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിനെ കുറിച്ച് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാണ്. ഭഗവാനെ കുറിച്ച് അറിയാത്തവർക്ക് അല്ലെങ്കിൽ അതിന് അവസരമില്ലാത്തവർക്കൊക്കെ അത് പകർന്നു കൊടുക്കുക. ഇതൊക്കെ നമുക്ക് എന്ത് പറയാം, ക്ഷേമൈശ്വര്യ പ്രവർത്തനാണെന്ന് പറയാം. കാരണം നമ്മുടെ ജീവജാലങ്ങളിൽ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്, എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും പിന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് സാധിക്കും, ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചാൽ എന്താണ്, ഭൗതികമായ കാര്യത്തിൽ നമ്മൾ എവിടേക്ക് കടക്കാണ്, ആത്മീയമായ കാര്യത്തിലേക്ക് കടക്കാണ്. ഭൗതികമായതിൽ നിന്ന് ആത്മീയത്തിലേക്ക് ജോയിൻ ചെയ്യുക. അതിന് നമുക്ക് എന്ത് പറയാം, ബ്രഹ്മനിർമ്മാണം എന്ന് പറയാം, ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് ഭൗതികതയിൽ നിന്ന് ആത്മീയത്തിലേക്കുള്ള പ്രവേശനം, അതിന് നമുക്ക് ബ്രഹ്മനിർവാണം എന്ന് പറയാം. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് സാധിക്കുന്നത്, നമ്മളെ സംശയങ്ങൾ മാറിയിട്ടുണ്ടാവും. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർക്കും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവർക്കും പിന്നെ എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് ചെയ്യാൻ സാധിക്കാണ്, ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, അതായത് സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക എന്ന് വെച്ചാല് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവര് അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നവര്, പിന്നെ അതായത് നാം ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവര്, എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. നമുക്ക് കിട്ടിയ ഒരു ജ്ഞാനത്തെ കുറിച്ച് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുത്ത് അവരെ കൂടി എന്തിനെ കുറിച്ച് അറിയിക്കുക, ഭഗവാനെ കുറിച്ച് അറിയിക്കുക. ഒരു ജ്ഞാനം നേടാനായിട്ട് അവരെ കൂടി സഹായിക്കുക. അത്തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് സാധിക്കാണ്, ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അതായത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാണ്, ഭഗവാനെ കുറിച്ച് ഉള്ളൊരു ജ്ഞാനം കൊടുക്കുക. അങ്ങനെയുള്ളവർക്കൊക്കെ ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്?
മനസ്സിലായി മനസ്സിലായി. കാമക്രോധവിമുക്താനാം യതീനാം യതചേതസാം അഭീതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് പരമപദ പ്രാപ്തി കിട്ടാന്നിവിടെ പറയാണ്. എങ്ങനെയുള്ളവർക്കാണ് കിട്ടുന്നത്? കാമക്രോധങ്ങൾ ഒഴിഞ്ഞ്, കാമവും ക്രോധമൊക്കെ മാറി അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന, അതായത് നമ്മള് ആ പരിപൂർണത നേടാൻ വേണ്ടിട്ട്, നമ്മുടെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ അതിനു വേണ്ടി യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്തുറപ്പാണ്? പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് പരമപദ പ്രാപ്തി എന്തായാലും കിട്ടുമെന്നിവിടെ പറയാണ്. ഭാഗവതത്തിലും പറയുന്നുണ്ട് അത്. ഇതിനനുകൂലിച്ച് പറയുന്ന ശ്ലോകം പറയുന്നുണ്ട്. 4-ാം സ്കന്ധം 22-ാം അധ്യായം 4-ാം സ്കന്ധത്തിൽ 22-ാം അധ്യായത്തിൽ 39-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപ്തി സുനിശ്ചിതമാണ്. കാമക്രോധങ്ങളൊക്കെ മാറും. പിന്നെ നമുക്ക് എന്താണ്? പരിപൂർണതയ്ക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്, അനവരതം യത്നിച്ചു കൊണ്ടിരിക്കുകയാണ്, അതായത് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളവർക്ക് പരമപദ പ്രാപ്തി സുനിശ്ചിതമാണെന്ന് പറയാണ്. അതിനെന്താ പറഞ്ഞത് ഇവിടെ? നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ട് കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പോ മത്സ്യം എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്? നോട്ടം കൊണ്ടാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെ, അതായത് ആമ കരയിൽ മുട്ടയിടും, എന്നിട്ട് വെള്ളത്തിലേക്ക് പോയിട്ട് ആ വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്യും. അങ്ങനെയാണ് ആമ കുഞ്ഞുങ്ങളെ വിരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ, ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? ഭഗവാന്റെ ധാമത്തിലാണ് അല്ലെ. ആ ഭഗവത് ധാമത്തിലിരിക്കുന്ന ഭഗവാൻ വിദൂരസ്ഥനാണ്. പക്ഷെ എങ്കിലും നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരുന്നാൽ എന്താണ്? ഭഗവാനും നമ്മളും തമ്മിലുള്ള ദൂരം കുറഞ്ഞു വരും, ഇല്ലാതായി മാറും. ഭഗവാന് എപ്പോഴും നമ്മൾ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരുന്ന നമ്മളെ കൂടെ ഭഗവാൻ ഉണ്ട് നമുക്ക് മനസ്സിലാകും. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കൃഷ്ണാവബോധമുള്ള ഭക്തന് നിരന്തരം ഭഗവാനെ ധ്യാനത്തിലൂടെ നിൽക്കുമെന്നാണ്. വിദൂരസ്ഥനാണെങ്കിൽ തന്നെയും നമുക്ക് എങ്ങോട്ട് ഉയരാൻ സാധിക്കാണ്? കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ഭഗവത് ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. കാരണം എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എത്ര ദൂരത്താണെങ്കിലും ആ ഭഗവാൻ ആരെ കൂടി ഉണ്ടെന്ന് മനസ്സിലാകാണ്, നമ്മളെ കൂടി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ നമുക്ക് ആ കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് തന്നെ നമുക്ക് ആ ധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. എപ്രകാരമാണോ നോട്ടം കൊണ്ട് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനത്തിലൂടെ കരയിൽ കിടന്നുകൊണ്ട് ആ മുട്ടയെ പോറ്റുന്നു, മുട്ട വിരിക്കുന്നത്, അതേപോലെ തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തന് ഭഗവത് ധാമത്തില്, അതായത് വിദൂരത്തിലിരിക്കുന്ന ഭഗവാനെ നിരന്തരമായ ധ്യാനത്തിലൂടെ ആ ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്? കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. പിന്നെ ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാല് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ ഒന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അയാൾ എന്താ ചിന്തിക്കുന്നത്? ഭൗതിക ലോകത്താണെങ്കിലും നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല, അയാൾക്ക് അത് അനുഭവപ്പെടുന്നില്ല. അങ്ങനെ സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം ആ വ്യക്തിയെ എന്ത് ബാധിക്കുന്നില്ല? പ്രാപഞ്ചിക ക്ലേശങ്ങള് അതൊന്നും ബാധിക്കില്ല ആ വ്യക്തിയെ. അങ്ങനെയുള്ള അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മനിർവാണം. പ്രാപഞ്ചിക ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള്, അത് നമുക്ക് എന്തൊക്കെ, അത് 3 തരത്തിലാണ് പറയുന്നത്. ലെവൽ 2 ഒക്കെ ആവുമ്പോൾ നിങ്ങൾ അത് പഠിക്കും. ആധ്യാത്മികം, ആദി ദൈവികം, ആദി ഭൗതികം. 3 തരത്തിലാണ് നമുക്ക് ആ ക്ലേശങ്ങൾ വരുന്നത്. ആധ്യാത്മികം, ആദി ദൈവികം, ആദി ഭൗതികം. അതായത് നമ്മുടെ ശരീരം കൊണ്ട് നമ്മുടെ ശരീരം കൊണ്ട് മനസ്സുകൊണ്ടൊക്കെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകള്, ക്ലേശങ്ങള്,
പിന്നെ അതുപോലെ തന്നെ ദേവന്മാര് നിമിത്തം ഉണ്ടാകുന്ന ക്ലേശങ്ങള്, അതായത് വെള്ളപ്പൊക്കം അങ്ങനത്തെ ഒക്കെ വരുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടല്ലോ നമുക്ക്, അതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ആധ്യാത്മിക മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. അങ്ങനെ 3 തരത്തില് നമുക്ക് പറയാം: ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. അതാണ് പ്രാപഞ്ചിക ക്ലേശങ്ങള്. ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. എന്ത് സംഭവിച്ചാലും നമുക്ക് എന്താണ്? ഭഗവാനാണ് നമ്മുടെ കൂടെ. അപ്പൊ അതിനെ കുറിച്ച് ഭഗവാനിലാണ് മുഴുകിയിരിക്കുന്നത്. അതുകൊണ്ട് വേറെ ഒന്നും നമ്മളെ ബാധിക്കാത്ത ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നടക്കുന്ന യാതൊരു വിധത്തിലുള്ള ക്ലേശങ്ങളും നമ്മളെ തീണ്ടാത്ത ഒരു അവസ്ഥ, അതിനെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭോക്താരാം യജ്ഞ തപസാം സർവലോകാമഹേശ്വരാം സുഹൃദം സർവഭൂതാനാം ജ്ഞാം ത്വം മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞല്ലേ. നമ്മളിവിടെ എന്താ പറഞ്ഞത്? ഭഗവാനില് പരമപുരുഷനില് മുഴുകിയിരിക്കുക. അങ്ങനെയുള്ള വ്യക്തിയെ പ്രാപഞ്ചിക ക്ലേശങ്ങളൊന്നും ബാധിക്കുന്നില്ല. അതാണ് ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ആ വ്യക്തി ഭഗവാനെ കുറിച്ച് അറിയേണ്ടത്, ചിന്തിക്കേണ്ടത്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാം ത്വം മാം ശാന്തി മൃച്ഛതി. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. ആ രീതിയിലായിരിക്കണം അത് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് ഭൗതിക ക്ലേശങ്ങളെല്ലാം മാറി ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പോ എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണ്. എല്ലാ യജ്ഞങ്ങളും എല്ലാ തപസ്സുകളും ആർക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്? ഭഗവാന് വേണ്ടിയിട്ട്. അതിന്റെയൊക്കെ ഭോക്താവ് ഭഗവാനാണ്. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. എല്ലാ ദേവന്മാരുടെയും അധിപൻ ഭഗവാനാണ്. സർവ്വലോകങ്ങളുടെയും അധിപൻ ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ആര്? ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ് ഭഗവാൻ. എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കിയവർ, തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പോ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൗതികമായ ക്ലേശങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമുക്ക് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇത് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. 5-ാം അധ്യായത്തിലെ ഈ അധ്യായത്തിലെ 29-ാമത്തെ ശ്ലോകം ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. ഏതാണത്? ഇപ്പോ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. ഇങ്ങനെയായിരിക്കണം ഭഗവാനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തത്വത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളെല്ലാം മാറി നമുക്ക് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇത് ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഈ അധ്യായത്തില് കൃഷ്ണാവബോധത്തിന്റെ ഒരു പ്രായോഗിക വശമാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അപ്പൊ ഇവിടെ കൃഷ്ണാവബോധമാണ് പ്രവർത്തനം, ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും, എല്ലാം ഭഗവാനാണെന്ന് നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. അപ്പൊ പ്രായോഗികമായിട്ടുള്ള ഒരു വിവരമാണ് നമുക്ക് ഈ അധ്യായത്തിൽ തരുന്നത്. അപ്പൊ കർമ്മയോഗം കൊണ്ട് എങ്ങനെ മുക്തി നേടാം എന്നുള്ള പ്രശ്നത്തിന് ഒരു ഉത്തരം ഈ അധ്യായത്തിലൂടെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് ഗോവർദ്ധന പർവ്വതമാണ് ഇവിടെ കാണുന്നത്. ഗോവർദ്ധന പർവ്വതം എവിടെയാണെന്ന് അറിയാവോ? ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തിൽ അല്ലെ? ഗോവർദ്ധന പർവ്വതം, ഗോവർദ്ധന ലീല നടന്നത് ഈ കാർത്തിക മാസത്തിലാണ് ഗോവർദ്ധന ലീല നടക്കുന്നത്. അതായത് ഇന്ദ്രന്റെ കോപം നിമിത്തം അവിടെ വൃന്ദാവനത്തില് തുടർച്ചയായിട്ട് 7 ദിവസം മഴ പെയ്യാണ്. അപ്പൊ മഴ പെയ്യുമ്പോൾ എന്ത് വരും? വെള്ളപ്പൊക്കം വരും അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോ ആ വെള്ളപ്പൊക്കത്തിൽ നിന്ന് അവിടെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരുടെയോ മൈക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരുടെയോ ഒരാളുടെ ഡിസ്റ്റർബ് തോന്നി. ഹരേ കൃഷ്ണ. അപ്പൊ മഴ പെയ്യുമ്പോ എന്താ സംഭവിക്കുന്നത്? വെള്ളപ്പൊക്കം വരും. സൗണ്ട് കയറി വരുന്നുണ്ട്. സൗണ്ട്
ആര് സൗണ്ട് കയറി വരുന്നുണ്ട്? ആരുടെയാണ് എനിക്ക് മനസ്സിലാവണില്ലല്ലോ. ക്ലിയർ ആവണില്ല. എല്ലാവരും ആണല്ലോ, പിന്നെ എങ്ങനെ സൗണ്ട് വരുന്നത്? അപ്പുറത്ത് ക്ലാസ് നടക്കുന്നുണ്ടെങ്കിൽ ഇല്ല, ഫുള്ള് സൈലന്റ് ഇവിടെ. എന്താ മാതാജി? സൗണ്ട് വരുന്നു. ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ ഇല്ല. ഓക്കെ. ഇപ്പൊ ഇല്ല മാതാജി, ഇപ്പൊ ഇല്ല. 7 ദിവസം തുടർച്ചയായിട്ട് മഴ പെയ്യിക്കാണ് അവിടെ. ഇന്ദ്രന്റെ കോപം നിമിത്തം അവിടെ മഴ പെയ്യാണ്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്? എല്ലാ വൃന്ദാവനവാസികളെല്ലാവരെയും ആ ഗോവർദ്ധന പർവ്വതം ചെറുവിരലിൽ ഭഗവാൻ ഉയർത്തിപ്പിടിച്ച് ആ ഭഗവാൻ ഈ വൃന്ദാവനവാസികൾ മുഴുവനും ആ ഗോവർദ്ധത്തിന്റെ അടിയില് കൊണ്ടുവന്ന് അവരൊക്കെ രക്ഷിച്ചു. അതാണ് ഗോവർദ്ധന ലീല, ഭഗവാന്റെ ഗോവർദ്ധന ലീല പറയുന്നത്. അപ്പൊ അത്രയും ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന് ശരണം പ്രാപിച്ചവരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല എന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ വൃന്ദാവനത്തില് ഉള്ള എല്ലാവരെയും ഭഗവാൻ എന്താ ചെയ്തത്? ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ താഴെ കൊണ്ടുവന്ന് എല്ലാവരെയും രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മള് ഈ ഗോവർദ്ധന ലീല പറയുന്നത്. ഈ നമ്മളൊരു കഥ വിട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ അല്ലെ? അതും കൂടി സമയമുണ്ടല്ലോ, അപ്പൊ അതും കൂടി പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ നോക്കിയാ പോരെ? ഇവിടെ നമ്മളിവിടെ ഇതിനു മുന്നേ എന്താ നമ്മൾ പറഞ്ഞത്? കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ കർമ്മം പരിത്യജിക്കുകയും ഭക്തിയുടെ സേവനവും, ഇത് ഏതാണ് നല്ലതെന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു ഭക്തിയുടെ സേവനമാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ ഉത്തമം. ഭക്തിയുടെ സേവനമാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ എന്താ പ്രോബ്ലം വരുന്നത്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അത് നല്ല ഫലമാകാം, ചിലപ്പോൾ ചീത്ത ഫലമാകാം, നമ്മൾ അത് അനുഭവിക്കേണ്ടതായിട്ട് വരാം. പക്ഷെ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? അതിന് പിന്നെ കർമ്മഫലങ്ങളില്ല. അപ്പൊ നമുക്ക് അതാണ് ഏറ്റവും നല്ലതെന്ന് ഭഗവാനോട് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഒരു കഥ പറയാണ്, കാമ്യകർമ്മങ്ങൾ, അതായത് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയാതെ പോലും നമുക്ക് അതിന്റെ ഫലം, നമ്മൾ ആഗ്രഹിച്ച രീതിയിലായിരിക്കണം എന്നില്ല അതിന്റെ ഫലം വരുന്നത്. അത് നമ്മൾ അനുഭവിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരായിരിക്കും. അതിനിവിടെ ഒരു നൃഗൻ എന്ന് പറഞ്ഞൊരു രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. നൃഗൻ എന്ന് പറഞ്ഞൊരു രാജാവ്, ആ രാജാവ് എന്താണ് ചെയ്യുന്നത്? പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അതേ രീതിയിലുള്ള കർമ്മങ്ങളാണ് ചെയ്യുക. പുണ്യഫലങ്ങൾ, കുറെ പുണ്യഫലങ്ങൾ കിട്ടുമ്പോൾ എപ്പോഴും എന്താണ്? സ്വർഗത്തിൽ പോയിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറെ പുണ്യകർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തിരുന്നത് പശുവിനെ ദാനം കൊടുക്കുക എന്നുള്ളതാണ്. ശ്രേഷ്ഠരായ ബ്രാഹ്മണന്മാർക്ക് കണ്ടുപിടിച്ച് അവർക്ക് എന്ത് ചെയ്യും? എന്നും നല്ല പശുവിന് ദാനം കൊടുക്കും. അതാണ് ഈ നൃഗരാജാവ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ബ്രാഹ്മണർക്ക് പശുവിനെ ദാനം കൊടുത്തുകൊണ്ടിരിക്കും. അപ്പൊ എന്താണ്? പുണ്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. കാരണം ഗോദാനം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അതുപോലെ തന്നെ പണ്ഡിതന്മാർക്ക് അല്ലെങ്കിൽ ബ്രാഹ്മണന്മാർക്ക്, അതിന് ശ്രേഷ്ഠരായ വ്യക്തികൾക്കാണ് ആ ദാനം, അർഹതയുള്ളവർക്കാണ് ആ ദാനം കൊടുക്കുന്നതും അദ്ദേഹം. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഇതേപോലെ തന്നെ ഒരു പശുവിനെ ഒരു ബ്രാഹ്മണന് ദാനം കൊടുത്തു. ആ പശുവിനെയും കൊണ്ട് ആ ബ്രാഹ്മണൻ പോയി. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോ ആ പശു ആ ബ്രാഹ്മണന്റെ വീട്ടില് പശുവിനെ കെട്ടിയിരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് അഴിഞ്ഞ് ഈ കൊട്ടാരത്തില് ഉള്ള പശുക്കളുടെ കൂട്ടത്തിലേക്ക് വന്നു. ഇത് രാജാവിന് അറിയില്ല, അവിടെ ആർക്കും മനസ്സിലായില്ല. പിറ്റേ ദിവസം വീണ്ടും എന്താണ്? പശുവിനെ അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും പശുവിന് ദാനം കൊടുക്കുമ്പോ അപ്പോഴും എന്താണ് ചെയ്യുന്നത്? പശുവിനെ ദാനം കൊടുക്കുമ്പോ ഈ പശുവിനെയാണ് അന്നത്തെ ദിവസം ദാനമായിട്ട് അടുത്ത ബ്രാഹ്മണന് കൊടുത്തത്. അപ്പൊ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ മനസ്സിലായി തന്റെ പശു നഷ്ടപ്പെട്ടെന്ന്. അത് പറയാനായിട്ട് കൊട്ടാരത്തിലേക്ക് ആ ബ്രാഹ്മണൻ വരായിരുന്നു, പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ. അപ്പോഴാണ് ഇന്ന് ദാനമായിട്ട് പശുവിനെ കിട്ടിയ ബ്രാഹ്മണൻ ആ പശുവിനെ കൊണ്ട് പോകുന്നത് ഇയാൾക്കാണ്. ഇവർ തമ്മിൽ കണ്ടുമുട്ടാണ്. അപ്പൊ കണ്ടുമുട്ടുമ്പോ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണന് മനസ്സിലാവും ഇത് തന്റെ പശുവാണെന്ന്. അപ്പൊ മറ്റേ ബ്രാഹ്മണന് ഇന്ന് കിട്ടിയതാണത്. അപ്പൊ ആ വ്യക്തി പറയും ഇതെനിക്ക് ഇന്ന് രാജാവ് ദാനമായിട്ട് തന്നതാണെന്ന് പറയും. പക്ഷെ അവര് തമ്മില് അവർക്കത് രാജാവിന്റെ അടുത്തേക്ക് അപ്പൊ അവരെത്താണ്, രാജാവിന്റെ അടുത്ത് അവതരിപ്പിക്കുകയാണ്.
ഇത്. അപ്പൊ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ പറയും ഇത് ഇന്നലെ എനിക്ക് ദാനായിട്ട് തന്ന പശുവാണ്. ഈ ബ്രാഹ്മണൻ പറയും ഇത് എനിക്ക് ഇന്ന് തന്നതാണെന്ന് പറയും. അപ്പൊ രാജാവിന് മനസ്സിലായി തനിക്ക് തെറ്റ് പറ്റിപ്പോയി, കർമ്മസങ്കടത്തിലായി രാജാവ്. രാജാവിനോട് പറയും ഈ ഇവിടത്തെ ഏത് പശുവിനെ വേണമെങ്കിലും എടുത്തോളൂ, എന്ത് വേണമെങ്കിലും തരാം, ഒരാള് ഉപേക്ഷിക്കണം, അല്ലാതെ പറ്റില്ല. പക്ഷെ ഇവര് രണ്ടുപേരും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. രണ്ടുപേരും ഈ പശുവിനെ തന്നെ അവർക്ക് വേണം. അങ്ങനെ അവര് ഭഗവാനെ രാജാവിനെ അങ്ങനെ അവര് രാജാവിനെ ശപിക്കാണ്. അങ്ങനെ പശുവിനെ രാജാവ് എന്തിനത് ചെയ്തത്? രാജാവിന് പുണ്യം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത് അല്ലെ? പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ആരോ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് രാജാവ് ഇത് ചെയ്തത്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? അറിയാതെ സംഭവിച്ചത്. അതായത് രാജാവ് അറിയാത്തൊരു കാര്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ എന്ത് കിട്ടാണ്? ശാപം അനുഭവിക്കേണ്ടതായിട്ട് വരാണ്. അങ്ങനെ ഈ രാജാവ് പിന്നെ കുറെ കഴിഞ്ഞിട്ട് മരിച്ചു. അതിന് ശേഷം എവിടേക്ക് പോകും നമ്മള്? നേരെ യമലോകത്തേക്ക് പോയപ്പോ യമരാജൻ പറയാണ് നിങ്ങള് കുറെ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒപ്പം തന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ശാപവും ഒരു പാപവും നിങ്ങൾക്കുണ്ട്. ഏതാണ് ആദ്യം അനുഭവിക്കേണ്ടത് പറയും. എന്നാ ആദ്യം പാപം അനുഭവിക്കാന്ന് പറയും. അങ്ങനെ ആ ശാപത്തിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് വേണ്ടിയിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ വന്ന് വീഴാണ്. അങ്ങനെ ആ പൊട്ടക്കിണറ്റിൽ ഒരു പള്ളിയായിട്ട് ഹരേ കൃഷ്ണ പൊട്ടക്കിണറ്റില് ഒരു പള്ളിയായിട്ട് ഹരേ കൃഷ്ണ പൊട്ടക്കിണറ്റില് ഒരു പള്ളിയായിട്ട് വന്ന് വീഴാണ് ഈ രാജാവ്. അങ്ങനെ അത് വീഴുന്ന ആ പൊട്ടക്കിണർ എവിടെയാണ്? ഭഗവാന്റെ ദ്വാരകയിലാണ് ഈ പൊട്ട കിണറുള്ളത്. അപ്പൊ അവിടെ ഭഗവാന്റെ മക്കള് സാമ്പനും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന പന്ത് ഈ കിണറ്റിൽ വീഴാണ്. അപ്പൊ ആ കിണറ്റിൽ വീഴുമ്പോ ആ പന്ത് എടുക്കാനായിട്ട് പോകുമ്പോ അവിടെ ഈ പല്ലിയെ കണ്ട് ഈ കുട്ടികൾ പേടിക്കാണ്. ഹരേ കൃഷ്ണ സന്തോഷ് പ്രഭുവിന്റെ ആണ് ഡിസ്റ്റർബ് വരുന്നത് കേട്ടോ. അപ്പൊ പല്ലിയെ കണ്ട് പേടിച്ചപ്പോ അവര് അച്ഛനായിട്ടുള്ള ഭഗവാനോട് ചെന്ന് പറയാണ് ഭഗവാനോട് ചെന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ വന്ന് എന്താണ് പന്തെടുക്കുമ്പോ ഭഗവാന്റെ സ്പർശനം കിട്ടുമ്പോ ആ പല്ലി ആരായിട്ട് മാറും? രാജാവായിട്ട് മാറും ഭഗവാന്റെ സ്പർശനം കിട്ടുമ്പോ. അപ്പൊ ഭഗവാൻ ചോദിക്കാണ് അങ്ങ് ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് ഈ രാജാവ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഞാൻ നൃഗൻ എന്ന് പറഞ്ഞ രാജാവായിരുന്നു എന്നും പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പശുവിനെ ദാനമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതും ഇങ്ങനെ ഒരു ശാപം കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കിണറ്റിൽ വന്ന് ജന്മം എടുക്കേണ്ടി വന്നതെന്നൊക്കെ ആര് പറയാണ്? ഈ രാജാവ് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ മനസ്സിലായത്? ഈ രാജാവ് കർമ്മങ്ങൾ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? പുണ്യകർമ്മങ്ങൾ ചെയ്തത് മുഴുവനും പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് സ്വർഗീയ പ്രാപ്തിക്ക് വേണ്ടിയിട്ടായിരുന്നു ചെയ്തത്. പക്ഷെ സംഭവിച്ചത് എന്താണ്? അറിഞ്ഞിട്ട് പോലും ഇല്ല അദ്ദേഹം. പക്ഷെ ആ ചെയ്തൊരു പ്രവൃത്തിയുടെ ഫലമായിട്ട് ആ ശാപം അനുഭവിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ കർമ്മഫലങ്ങൾ കാമ്യകർമ്മങ്ങളെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോ നമുക്ക് പോലും മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷെ നമ്മൾ അനുഭവിക്കേണ്ടി വരും? അതിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. നേരെ മറിച്ച് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് വെച്ചാല് അതിൽ നമുക്ക് നമ്മളിൽ നിന്ന് തെറ്റ് സംഭവിച്ചാൽ പോലും നമുക്ക് എന്ത് വരുന്നില്ല? അതിന്റെ ഫലങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അത് ശരിയാകാം തെറ്റാകാം, പക്ഷെ അതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. കാരണം നമ്മൾ അതിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങള് ആഗ്രഹിക്കുന്നില്ല. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതാണ് ഈ ഒരു നൃഗൻ എന്ന് പറഞ്ഞ ഈ രാജാവിന്റെ കഥ പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വാചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അപ്പൊ നോക്കാം. മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഭക്തിയുതമായ സേവനം. ആണ് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ? ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് രണ്ടും ആഗ്രഹിക്കുന്നില്ല. കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല, രണ്ടും ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കും സന്യാസി എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ ശ്ലോകം 5:10 എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? താമരയിലയിൽ വെള്ളം പോലെ. താമരയിലെ
വെള്ളം പോലെ നനയാത്ത താമരയിലെ വെള്ളത്തിലിട്ടാൽ എന്താണ് അതിന് ആ വെള്ളം നനയുന്നില്ല. അതേപോലെയാണ് പറയുന്നത്. ശ്ലോകം 12 കൃഷ്ണാവബോധത്തിലുള്ളവനും ശാരീരിക ബോധത്തിലുള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്താ പറഞ്ഞത്? അതായത് കൃഷ്ണാവബോധത്തിലുള്ളവൻ സ്ഥിരയുക്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങൾ എനിക്ക് അർപ്പിക്കുന്നതുകൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. ശാരീരിക ബോധത്തിലുള്ളവൻ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങൾ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അതായത് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. പക്ഷെ ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി ആരെ സന്തോഷിപ്പിക്കാനാ ചെയ്യുന്നത്? നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് അല്ലെ? നമ്മളെ സന്തോഷാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമുക്ക് നമ്മൾ ആഗ്രഹിച്ച രീതിയിലല്ല അതിന്റെ ഫലം വരുന്ന വെച്ചാൽ നമുക്ക് സമാധാനം പോകും നമ്മള്. പക്ഷെ ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്ന വ്യക്തിക്ക് എങ്ങനെയായിരിക്കും? ആ വ്യക്തി അതിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആ വ്യക്തിക്ക് എപ്പോഴും എങ്ങനെയായിരിക്കും? പരിപൂർണ സമാധാനമായിരിക്കും. പക്ഷെ നമ്മൾ ഫലം ആഗ്രഹിക്കുന്നത് കൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാകില്ല. അതാണ് വ്യത്യാസം പറയുന്നത്. 17ാമത്തെ ശ്ലോകത്തില് എങ്ങനെയുള്ളവർക്ക് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്ന പറഞ്ഞത്? ബുദ്ധി, മനസ്സ്, വിശ്വാസവും ആശ്രയവും എല്ലാ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. അതായത് എന്തൊക്കെ പറഞ്ഞ? തത്ബുദ്ധയ തദാത്മാന അന്നിഷ്ഠ തത്പരായണ 4 കാര്യങ്ങൾ പറഞ്ഞു. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. 4 കാര്യങ്ങള് ഭഗവാന് സമർപ്പിച്ച് ചെയ്തു കഴിഞ്ഞ് ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാല് പരമ്പൊരുളിൽ വിശ്വാസം ഉറപ്പിച്ച് ആശ്രയം പരമ്പൊരുളെല്ലാം ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ പരിപൂർണ ജ്ഞാനം കൊണ്ട് എല്ലാം മാറി മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ 4 കാര്യങ്ങൾ പറഞ്ഞു. ഏതൊക്കെയാണ്? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. 18ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? സമദൃഷ്ടിയോടെ ഭഗവാന് അല്ലേ? എങ്ങനെയുള്ളവർക്കാണ് അത് സാധിക്കുന്നത്? എങ്ങനെയാണത് പറഞ്ഞത് നമ്മള്? സമദൃഷ്ടിയോടെ ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടിയത്. എങ്ങനെയുള്ളവർക്കാണ് എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണാൻ സാധിക്കുന്നത്? സമദൃഷ്ടിയോടെ കാണാൻ സാധിക്കും. എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണാൻ സാധിക്കും. എങ്ങനെയുള്ളവർക്ക്? ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടിയത്. യഥാർത്ഥ ജ്ഞാനം നേടിയ പണ്ഡിതന്മാർക്ക് അറിയാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഒരു ആരൊക്കെ പറഞ്ഞ? ബ്രാഹ്മണനായാലും പശുവായാലും ആനയായാലും ചണ്ടാലനായാലും സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? അയാൾക്ക് എന്തറിയാം? എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭഗവാന്റെ അംശമാണ് എല്ലാവരും. ഇന്ന് നമ്മൾ മനുഷ്യ ശരീരത്തിൽ വന്നു. നാളെ നമുക്ക് എന്ത് സംഭവിക്കാം? നമ്മൾ ഈ ശരീരത്തിലേക്ക് പോകാം. അവർക്ക് മനുഷ്യ ശരീരവും കിട്ടും. അത് മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ കർമ്മം അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത് എന്നുള്ളത് യഥാർത്ഥ പണ്ഡിതൻ അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ വ്യക്തി എല്ലാറ്റിനെയും ഒരേപോലെ സമദൃഷ്ടിയോടെ കാണാനായിട്ട് ആ യഥാർത്ഥ പണ്ഡിതന്, അജ്ഞാനം നേടിയ വ്യക്തിക്ക് സാധിക്കും. ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല. സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായ ദൈവശാസ്ത്രനായി ജീവിക്കുന്നവൻ ഭൗതികാദി. അതായത് നമുക്ക് പറയാം, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് എന്തറിയാം? കൂടുതൽ സന്തോഷം വന്നാൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാൽ ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും അല്ലെ? പിന്നെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് എന്താണ്? താൻ ശരീരമല്ല ആത്മാവാണെന്നുള്ളൊരു ബോധം ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും ഇല്ലേ? പിന്നെ ഭഗവാന്റെ അംശമാണെന്ന് ആ വ്യക്തിക്ക് അറിയാൻ സാധിക്കും. എല്ലാ ജീവജാലങ്ങളും, ഈ 84 ലക്ഷം ജീവജാലങ്ങൾ പറഞ്ഞ എല്ലാതും ഭഗവാന്റെ അംശമാണ് എന്നും ഹരേ കൃഷ്ണ. അടുത്തത് 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ആസ്വാദനത്തിന്റെ ഫലമായി നമുക്ക് ദുഃഖം ഉണ്ടാകുന്നതിന് നമ്മൾ ഉദാഹരണങ്ങൾ കണ്ടിരുന്നു. എന്തൊക്കെയായിരുന്നത്? നമ്മളെ കണ്ണ് എന്ന ഇന്ദ്രിയം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ദുഃഖം ഉണ്ടാകുന്നത്? എന്തിനെ കുറിച്ചാ പറഞ്ഞത്? അവിടെ മ്യൂട്ടാക്കിണ്ടായിരുന്നു. ഞാൻ മ്യൂട്ടാക്കിണ്ടായിരുന്നു എല്ലാവരും ഒച്ച വന്നപ്പോ. അത് ഈയാമ്പാറ്റോട് ഉപമിച്ചിരുന്നു. കണ്ണിന്റെ ആകർഷണം കൊണ്ട് തീയിലേക്ക് ആകർഷിച്ച് തീയിലേക്ക് ചാടിപ്പോകുന്ന അപകടം വരുന്നത് അല്ലെ? പിന്നെ രണ്ടാമത്തെ നമ്മൾ എന്ത് പറഞ്ഞു? ചെവി ഓടക്കൊഴുന്നാഥം ശ്രവിച്ച് വേടന്റെ വലി വീഴുന്നത്. മൂന്നാമത്തെ
പിന്നെ വണ്ട്, താമര. താമരപ്പൂവില് താമര നുകരാൻ വേണ്ടിട്ട് വണ്ട് പോകുമ്പോ വണ്ടിന് അപകടം സംഭവിക്കുന്നത്. നാക്കിന്റെ മീനിനെ വെച്ചിട്ട് മത്സ്യം എന്താണ്? അത് വേറൊരു മത്സ്യത്തിനെ വെച്ചിട്ടാണ് ഇന്ദ്രിയം, നാക്കുന്നുള്ള ഇന്ദ്രിയത്തിന്റെ ആസ്വാദനം അത് വരുന്നത്. രണ്ടാമത്തത് ആന, ത്വക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ ആസ്വാദനം. അതുകൊണ്ട് ഉണ്ടാകുന്ന അപകടം നമ്മൾ കണ്ടു. ബ്രഹ്മനിർവാണം എന്താണ് അർത്ഥമാക്കുന്നത്? ഭൗതികത്തിൽ നിന്ന് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കാം. നമുക്ക് അതിന് നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഈ ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് വിട്ട് നമുക്ക് ഭൗതികമായ ആസക്തികളൊക്കെ മാറ്റി നമുക്ക് ആ ഭൗതികതയിൽ നിന്ന് മോചനം നേടി നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കും? ആത്മീയതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ് അത് സാധിക്കുന്നത്? സംശയങ്ങൾക്ക് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ പിന്നെ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് ങ്ങളില് നടക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്കാണ് അത് സാധിക്കുന്നത്. അവർക്ക് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അതാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നത് ഏതാണ്? 29-ാം ശ്ലോകം. 29ാമത്തെ ശ്ലോകം ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നത്. അതിലെന്താണ് പറയുന്നത്? ഭോക്താരാം യജ്ഞ തപസ്സാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമുച്യതേ. എന്താണ് അതിൽ പറഞ്ഞത്? അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനായ എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്നു മനസ്സിലാക്കി തികഞ്ഞ കൃഷ്ണ അവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അതായത് ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കണത്? ഭഗവാൻ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്തുമാണ്, അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു ഭഗവാൻ. അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്? ഭഗവാൻ ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് ശാന്തി നേടാനായിട്ട് സാധിക്കും. നമ്മളെ അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ, അല്ലെ? ഭഗവാൻ ഇതൊക്കെ നമുക്ക് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാന് വല്ല ആവശ്യമുണ്ട് ഇതിന്റെ ഒന്നും? ഇല്ല. നമ്മളെപ്പോലുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു എത്താൻ വേണ്ടിയിട്ട്, നമ്മൾ ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ ലോകത്ത് നിന്ന് ഈ ഭൗതിക ലോകത്തിൽ വന്നവരാണ് നമ്മളെല്ലാവരും. തിരിച്ച് നമ്മൾ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മളെക്കാളും കൂടുതൽ പ്രയാസപ്പെടുന്നത് ശരിക്കും ആരാണ്? ഭഗവാനാണ്. കാരണം ഭഗവാൻ നമ്മുടെ ആരാണ്? പിതാവാണ്. ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മക്കൾക്ക് പ്രയാസം ഉണ്ടാകുമ്പോ ആർക്കാ ദുഃഖം ഉണ്ടാകുക? അച്ഛനമ്മമാർക്കാണ്, അല്ലെ? അതേപോലെ തന്നെ നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോൾ ഭഗവാനാണ് കൂടുതൽ അനുഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഇതിൽ നിന്ന് മോചനം നേടിത്തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനെ തത്വത്തിൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കണം.